Hello friends, welcome back to my channel. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഫലാഫിലിന്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഈവനിംഗ് സ്നാക്ക് ആണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിലോ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ഐക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ ഞാൻ ഇതുപോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഒക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇതിലോട്ട് വേണ്ടത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച കടലയാണ്. അതൊരു മിക്സിയുടെ ജാറിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് 2 പച്ചമുളകും 2 വെളുത്തുള്ളിയും 1 ഇഞ്ചി കഷ്ണം, 1 സവാളയുടെ പകുതി, കറിവേപ്പില, മല്ലിയില. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കരുത്. നമ്മൾ ഈ പരിപ്പ് വടക്കൊക്കെ അരക്കുന്ന അതിനേക്കാളും കുറച്ച് പേസ്റ്റ് ആക്കിയിട്ടാണ് വേണ്ടത്. ഇനി ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി 1 മണിക്കൂർ നമ്മളിത് റെസ്റ്റിന് വെക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ 1 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ ഓരോ ബോൾസ് ആക്കിയിട്ട് ഞാനിപ്പോൾ കട്ട്ലേറ്റിൻ്റെ ഒരു അത്ര വലുപ്പമില്ലെങ്കിലും അതിനേക്കാളും ചെറുതാക്കിയിട്ടാണ് ഈ ഒരു വലുപ്പത്തിലാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോൾസ് ആക്കിയിട്ടും ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ചൂടായ എണ്ണയിലിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മളിത് ഫ്രൈ ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. എങ്കിലേ ഇതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വേവുള്ളൂ. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതൊരു ഡാർക്ക് കളർ ആകുമ്പോഴാണ് ഇത് കോരിയെടുക്കേണ്ടത്. സാധാരണ നമ്മൾ ഗോൾഡൻ കളർ ആകുമ്പോഴാണ് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാറ്. പക്ഷേ ഈ ഫലാഫിലിന് വേണ്ടത് കുറച്ച് ഡാർക്ക് കളറാണ്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഫലാഫിൽ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. ശരിക്കും ഇതൊരു അറബിക് സ്നാക്കാണ്. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ മല്ലിയില ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇത് ട്രൈ ചെയ്തിട്ട് എല്ലാവരും കമൻറ്റ്സ് അറിയിക്കുക. ഓക്കെ, താങ്ക് യു.